ഹായ് ഫ്രണ്ട്സ്, ട്രബിൾ ഷൂട്ടർ 7ൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഹോം തിയേറ്ററാണ്. ഇത് ഇംബെക്സിൻ്റെ റിതം ബി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഹോം തിയേറ്ററാണ്. ഇതിന് എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് എന്നറിയില്ല, എന്തൊക്കെയോ കംപ്ലൈൻറ്റുകളുണ്ട്. നമുക്കിത് ആദ്യം മുതൽ നോക്കാം, എന്നിട്ട് നമുക്ക് സോൾവ് ചെയ്യാം. അപ്പോൾ ഇംബെക്സിൻ്റെ 5.1 ഹോം തിയേറ്ററാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡൺ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം തിയേറ്റർ. ഇംബെക്സിൻ്റെ റിതം ബി എന്ന് പറയുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഓണായിട്ടുണ്ട്. സ്റ്റാൻഡ് ബൈ റിലീസായിട്ടുണ്ട്. USB മാറിയിട്ടുണ്ട്. നമുക്കൊരു USB കണക്ട് ചെയ്യാം. USB ഇടാവുന്നുണ്ട് തോന്നുന്നു. നമുക്കൊന്ന് എന്തായാലും സബ് വർക്ക് ചെയ്യുന്നില്ല. USB SD കാർഡ് കണക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ FM പോകുന്നുണ്ട്. FM സൗണ്ട് ചെറുതായിട്ട് സബിലുണ്ട്. FM സൗണ്ട് വരുന്നുണ്ട്, പക്ഷേ USB കാണിക്കുന്നുണ്ട്. ഓക്കെ USB ഡ്രൈവ് ആയിട്ടുണ്ട്. സബ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ചാനൽ മാത്രം എടുക്കുന്നുണ്ട്. ഫ്രണ്ട്, ലെഫ്റ്റ്, റൈറ്റ്. റിയർ ചാനലും ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഫ്രണ്ട് ചാനൽ ഒരെണ്ണം എടുക്കുന്നുണ്ട്. അതുപോലെ സെൻറ്റർ ഇല്ല, സെൻറ്റർ എടുക്കുന്നില്ല. സംവിധാനം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്രോബ്ലം. നമുക്ക് നോക്കാം. USB സോക്കറ്റിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. സോക്കറ്റ് മാറ്റി വെക്കണം. വോളിയൊക്കെ കൺട്രോൾ ആകുമ്പോൾ അതിൻ്റെ അന്നേരം ഒച്ച കേൾക്കുന്നുണ്ട് സബിന്. നോക്കാം എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അയച്ചിട്ടുണ്ട്. ഇത് അയ്യോ IC ഒക്കെ കത്തിക്കരിഞ്ഞിട്ടുണ്ട്. ഇത് 2025 എന്ന് തോന്നുന്നു. TD 2025 IC ആണ്. സബിന് മാത്രം TD 2030 വെച്ചിട്ടുണ്ട്. 2025 അങ്ങനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. IC ഒക്കെ കത്തി. അതേപോലെ പണിയെടുത്താണോ സംശയമുണ്ട്. ആരോ IC മാറ്റാൻ ശ്രമിച്ചാണെന്ന് തോന്നുന്നു. ഇതാണ് അവസ്ഥ. ഒരു ചാനൽ, അതായത് സറൗണ്ടിൽ ഒരു ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഫ്രണ്ടിൽ ഒരു ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്, സെൻറ്റർ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെയാണുള്ളത്. എന്തായാലും ഇവിടെ ഒരു IC കത്തിക്കരിഞ്ഞിട്ടുണ്ട്. നമുക്കത് ആദ്യം തന്നെ മാറ്റിയിടാം, അഴിച്ചെടുക്കാം. അതിൻ്റെ ബോർഡ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്ന് എനിക്കറിയാം. ഇത് ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. ഇവിടെ പ്രിൻ്റ് ICയുടെ ആ ഭാഗം കത്തിപ്പോയിട്ടുണ്ട്. പ്രിൻ്റൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. എങ്ങനെ സോൾവ് ചെയ്യും എന്നറിയില്ല. നമുക്ക് ICയുടെ ഹീറ്റ് സിങ്ക് ഒക്കെ റിമൂവ് ചെയ്യാം. IC ഒക്കെ ഇങ്ങനെ പോകുന്നു, ഇളകി പോകുന്നു. ICയും ഹീറ്റ് സിങ്കും ഒക്കെ പോകുന്നു തോന്നുന്നു. ഇതാണ് അവസ്ഥ. IC കത്തി. സെൻറ്ററിൽ നിന്ന് ഇത് കത്തിപ്പോയിട്ടുണ്ട് IC. പോട്ടെ, നമുക്ക് മാറ്റാം.
ഇവിടെ ഏതൊക്കെ പ്രിൻ്റാണ് കട്ടായിട്ടുള്ളതെന്നാണ് ഇപ്പോൾ വിഷയം. ഒരുപാട് പ്രിൻ്റുകൾ, എല്ലാ പ്രിൻ്റുകളും തന്നെ ഏകദേശം കത്തിക്കരിഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയോ പ്രിൻ്റ് കട്ടായിട്ടുണ്ട്. നമുക്ക് നോക്കി നമ്മൾ ജമ്പർ എന്തെങ്കിലും ഉപയോഗിച്ച് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. വളരെ ഡേഞ്ചർ സോണിലാണ് ഉള്ളത് ഈ PCB. ഒരൈസിയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കുഴപ്പമില്ല. ഒരൈസിയുടെ സെക്ഷൻ മാത്രം പ്രശ്നമാണ്. ഇവ 2 ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ചാനൽ വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം ഇത് തന്നെ ആയിരിക്കണം. പക്ഷെ എന്നാലും ഈ ഒരു സൈഡും കൂടെ വർക്ക് ചെയ്യാനുണ്ട്, അതൊരു ഇഷ്യൂ ആണ്. ഇത് ശരിക്കും ഈ IC വന്നിട്ടുള്ളത് ഫ്രണ്ട് ഒരു ചാനൽ, ഓക്കെ, സെൻട്രൽ ചാനൽ പ്ലസ് ഫ്രണ്ട് ഒരു ചാനൽ, അത് രണ്ടും കൂടിയാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് നോക്കാം. IC മാറ്റിയിടണം. ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. എന്തുകൊണ്ടാണ് ബാക്കി ചാനലുകൾ വർക്ക് ചെയ്യാത്തത്? അതിന് സബിൻ്റെ ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഡ്രൈ അടിച്ചു എന്നുള്ളൂ. കുറച്ച് ഡ്രൈ ഉള്ളത് നമുക്ക് അടിച്ച് തീർത്തേക്കാം. കപ്പാസിറ്ററുകളിലൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ കംപ്ലൈൻറ്റുകളുടെ അവസ്ഥ. അടുത്ത ഐസിക്ക് കുറച്ച് ഡ്രൈ കാണുന്നുണ്ട്. IC എത്രത്തോളം വർക്കിംഗ് ആണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. എന്നാൽ ഡ്രൈ സോൾഡറിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ സംഭവിക്കാൻ പോകുന്നത്. സബ് എന്തായാലും വർക്കിംഗ് ആണ്. ഫ്രണ്ട് ബോർഡ് മാത്രം വെച്ച് ചെക്ക് ചെയ്യാം. സ്ഥലം കുറവാണ്. പോകേണ്ടത് ഫ്രണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫ്രണ്ട് ചാനൽ, റൈറ്റ് ചാനൽ, റിയർ ചാനലൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ICകൾ എല്ലാം തന്നെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഒരു ചാനൽ മാത്രമേ ഒരെണ്ണത്തിൻ്റെ ഓരോന്നിൻ്റെയും വർക്ക് ചെയ്യുന്നുള്ളൂ. ഈ സെക്ഷനിൽ കപ്പാസിറ്ററുകളൊന്നും പൊട്ടിയിട്ടോ കരിഞ്ഞിട്ടൊന്നുമില്ല. വളരെ ക്ലീനാണ്. റെസിസ്റ്റൻസുകളോ അങ്ങനെ ഒന്നും തന്നെ പോയിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ ഒരു IC ആണ്. IC വല്ലാണ്ട് പോയിട്ടുണ്ട്, കത്തിപ്പോയി ഒരു IC. ഒരു ചാനൽ അങ്ങനെ പോകാൻ കാരണം കൂടെ നമ്മൾ നോക്കണം. പിന്നെ സോക്കറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കണം. അവിടെ എന്തെങ്കിലും ഷോർട്ടേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അത് ചെക്ക് ചെയ്യണം. മീറ്ററിലൊന്ന് ചെക്ക് ചെയ്യാം. ഔട്ട്പുട്ട് സോക്കറ്റിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഷോർട്ടൊക്കെ വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും വന്നതാണോ എന്ന് നോക്കണം. ഔട്ട്പുട്ട് സോക്കറ്റിനൊന്നും ഇഷ്യൂ ഒന്നും കാണുന്നില്ല, ഓപ്പണാണ്. കുഴപ്പമൊന്നും സോക്കറ്റ് ഇഷ്യൂ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഷോർട്ട് അപ്പോൾ IC ആണ് കംപ്ലൈൻറ്റ്. നമ്മൾ IC 3 കൂടെ ഒന്നിച്ച് മാറ്റുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ IC അയച്ചെടുക്കാം. അപ്പോൾ ICയുടെ പിന്നുകളൊക്കെ നമ്മൾ ഇളക്കിയിട്ടുണ്ട്. എല്ലാ IC നമ്മൾ അഴിച്ചെടുത്തു. ഷീറ്റ് സിങ്കിന് നമുക്ക് ഒഴിവാക്കാം.
അതിൻ്റെ ഹീറ്റ് സിങ്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇല്ലെങ്കിൽ ആ സ്ലോട്ടിൽ കയറില്ല, അതുകൊണ്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹീറ്റ് സിങ്കൊക്കെ ചെയ്തിട്ടുണ്ട്, ക്ലീനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി IC മാറ്റണം. IC ഏതാണെന്ന് ചോദിച്ചാൽ TDA 2025B ഇതാണ് IC. അപ്പോൾ അത് TDA 2025B 3 എണ്ണം വേണം. അപ്പോൾ നമുക്ക് PCB ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. ലെഡിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം തിന്നർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. ഒരുപാട് പ്രിൻ്റുകളൊക്കെ കട്ടായി പോയിട്ടുണ്ട് ഇതിൻ്റെ അന്ന്. ഈ പ്രിൻ്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. ഇച്ചിരി പണിയാണ്, എങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു 3 IC എടുത്തിട്ടുണ്ട്. 3 IC ശരിക്കും ഒറിജിനൽ 20-25 അല്ല, ഇവിടെ മാർക്കറ്റിൽ കിട്ടുന്ന 3 IC ആണ്. ഇതിന് ഒരെണ്ണത്തിന് 25 രൂപ റേറ്റ് വരുന്നുണ്ട്. നമ്മുടെ PCBയുടെ അവസ്ഥ നമുക്ക് മനസ്സിലായല്ലോ. PCBയുടെ ഈ ഏരിയ കത്തിപ്പോയിട്ടുണ്ട്. നമ്മളിത് കൈകാര്യം ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, IC ഒക്കെ സെറ്റ് ചെയ്യാം. ഒരു IC ഇട്ടു, രണ്ടാമത്തെ IC ഇട്ടു, മൂന്നാമത്തെ IC ആണ് മൊത്തം കത്തിയിട്ടുള്ളത്. പ്രിൻ്റ് ഇല്ല, PCB ഇല്ല. നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം. എന്നിട്ട് സോൾഡർ ചെയ്യുന്ന സമയത്ത് നീറ്റായിട്ട് ചെയ്യാം. ജസ്റ്റ് പിന്നെ 2 എണ്ണം ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്, ചാടിപ്പോയിരിക്കാം. അപ്പോൾ 3 IC നമ്മളതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയുള്ളതാണ് നമുക്ക് ടാസ്ക്. ഈ ടാസ്ക് എങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ളതാണ്. ഹീറ്റ് സിങ്കും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഹീറ്റ് സിങ്ക് ഇടുന്നതിന് മുമ്പ് അല്പം ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അല്പം മൂന്നെണ്ണത്തിൽ നമുക്ക് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫസ്റ്റ് IC ആദ്യം തന്നെ ഇവിടെ സോൾഡർ ചെയ്ത് വെക്കാം. ഹീറ്റ് സിങ്ക് അവിടെ ഒരെണ്ണത്തിന് നമ്മൾ സോൾഡർ ചെയ്തു. ഞാൻ അടുത്തതിൻ്റെ വെക്കാം. അപ്പോൾ അടുത്ത ഹീറ്റ് സിങ്ക് നമ്മൾ സെറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ PCB കത്തിപ്പോയ ICക്കുള്ള ഹീറ്റ് സിങ്കാണ്. നോർമൽ വർക്കിംഗ് ആണെങ്കിൽ ഇനി ഇതിന് പ്രോബ്ലം ഒന്നും വരത്തില്ല. സാധാരണ ഈ IC അങ്ങനെ കത്തിപ്പോകൽ കുറവാണ്. ശരിക്കും PCB മറ്റ് സ്പീക്കറുകൾ, ഈ ചാനലിൽ മറ്റ് സ്പീക്കറുകളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെ ഒരു പ്രോബ്ലം. അത് ഹോം തിയേറ്ററിൽ അതിൻ്റെ സൈഡ് സ്പീക്കർ മാറ്റി മറ്റ് പല സ്പീക്കറുകളും കണക്ട് ചെയ്യും ചില ആൾക്കാർ. അതാണ് ഏറ്റവും കൂടുതൽ IC കത്തിപ്പോകാനുള്ള ഒരു കാരണം കാണുന്നത്. ഇങ്ങനെയൊക്കെ IC ബോർഡൊക്കെ കത്തിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. പിന്നെ ബോർഡൊക്കെ മാറ്റണം, അതൊക്കെ ചടങ്ങാണ്. ഈ ഒരു ടൈപ്പ് ബോർഡ് മാർക്കറ്റിൽ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ശരിക്കും നമ്മൾ ആദ്യത്തെ 2 ICയുടെ സോൾഡറിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇനി മൂന്നാമത്തെ ICയുടെ കട്ടായിപ്പോയ പ്രിൻ്റൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്യണം. അതാണ് നമുക്ക് ഏറ്റവും വലിയ ചടങ്ങ്. ഈ പ്രിൻ്റ് എങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ളതാണ് പ്രോബ്ലം. കുറച്ചും കൂടെ ഞാനിങ്ങോട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് അവസ്ഥ ശരിക്കും. അതുകൊണ്ട് ഈ ഒരു ഏരിയയിലെ PCB ഫുള്ളായിട്ട് കട്ടായി പോയിട്ടുണ്ട്, കത്തിപ്പോയതാണ്. ഇവിടെ നിന്നുള്ള പ്രിൻ്റ് ഉണ്ട്, ഒക്കെ കത്തിയുണ്ട്. ഈ 2-3 പ്രിൻ്റുകൾ കത്തിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കണക്ഷൻ എവിടെയാണ് എങ്ങനെയാണെന്ന് നോക്കി കണക്ട് ചെയ്തെടുക്കണം.
ഇതാണ് നമ്മുടെ ടാസ്ക്. വളരെ ടാസ്ക്കാണോ എന്ന് ചോദിച്ചാൽ രക്ഷയില്ലാത്ത ടാസ്ക്കാണ്. ഒരു ചെറിയ പിൻ വെച്ചിട്ട് നമുക്ക് സോൾവ് ചെയ്തെടുക്കാം. ഒരു പിന്ന് നമ്മളിവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്തൊരു പിന്നുണ്ട്. അടുത്തൊരു പിന്ന് ഇതാണ്. ഈ ഒരു പിന്നിനെ നമ്മൾ അതുപോലൊക്കെ തന്നെ സോൾവ് ചെയ്തെടുക്കേണ്ടി വരും. ജസ്റ്റ് ഒരു പിന്നിൻ്റെ മുകളിൽ നമുക്ക് ആ ഒരു പിന്ന് നമ്മളിവിടെ കണക്ട് ചെയ്തു. ഇനിയുണ്ട് കണക്ഷൻസ്. ഇവിടെ എർത്ത് ഗ്രൗണ്ട് കണക്ഷൻ കട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ട് കണക്ഷനാണ് ഇനി ചെയ്യേണ്ടത്. ഗ്രൗണ്ട് കണക്ഷൻ കൊടുക്കണമെങ്കിൽ ഈ കട്ടിയുള്ള കമ്പി വേണം. നമുക്കൊരു കാര്യം ചെയ്യാം, ഡയോഡിൻ്റെ കണക്ഷൻ കമ്പി എടുക്കാം. ഇച്ചിരി കട്ടിയുള്ള കമ്പി വേണം. നിങ്ങൾ ക്രോസിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാകും എന്ന് വിചാരിക്കുന്നു.
അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ക്രോസിലൊരു കണക്ഷൻ കൊടുക്കാനുണ്ട്. നമ്മൾ ആ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നുകളൊക്കെ സോൾഡർ ആയിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് വിചാരിക്കുന്നു. കട്ടായിപ്പോയ കണക്ഷനുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കണം എന്താണ് അവസ്ഥ എന്നുള്ളത്. എല്ലാ ചാനലിലും സൗണ്ട് ഉണ്ടോ? ഇനിയിപ്പോൾ അടുത്ത ഐ സി പടയിൽ കത്തിപ്പോവോ എന്നൊക്കെ നോക്കണ്ടേ. എന്തായാലും ഇതാണ് അവസ്ഥ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. സീരിയലിലാണ് കൊടുത്തിട്ടുള്ളത്. ഷോട്ടൊന്നും കാണുന്നില്ല. സറൗണ്ട് ലെഫ്റ്റ് എടുക്കുന്നുണ്ട്, റൈറ്റ് എടുക്കുന്നുണ്ട്, ഫ്രണ്ട് റൈറ്റ് ഉണ്ട്, ഫ്രണ്ട് ലെഫ്റ്റ് ഉണ്ട്, നമ്മൾ സെൻറ്റർ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആംപ്ലിഫയർ സെക്ഷനിൽ ഐ സി ഒക്കെ മാറ്റിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും സംഭവം റെഡിയാണ്. ഇനി നമുക്ക് ഇത് മെയിൻ യൂണിറ്റായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അതിന് നമ്മുടെ USB പാനലിൻ്റെ സോക്കറ്റ് മാറ്റാനുണ്ട്. ഇതിൻ്റെ തന്നെ തൽക്കാലം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഒന്നും കൂടെ നോക്കാം. ഈ ഫ്രണ്ട് പാനൽ USB സോക്കറ്റ് ഭയങ്കര ലൂസാണ്. കണക്ഷൻ എററാണോ എന്നറിയില്ല, ഒന്ന് നോക്കണം. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ലൂസ് കണക്ഷൻ ഉള്ള പോലെ കാണിക്കുന്നുണ്ട്. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. അതാണ് നമ്മുടെ ഫ്രണ്ട് പാനലിൽ USB സോക്കറ്റ് വരുന്നത്. USB സോക്കറ്റ് വരുന്നത്. സോക്കറ്റ് അഴിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങാണ്. ഇച്ചിരി
ചെയ്യല്ല, നല്ല ചടങ്ങുണ്ട്. അപ്പം ഇതിൻ്റെ പിന്നൊക്കെ മടങ്ങിപ്പോയിട്ടുണ്ട്. സോക്കറ്റ് മാറ്റി തന്നെ വേണം. അപ്പോൾ ഈ സോക്കറ്റ് അഴിച്ചെടുക്കണം. ഈ കേബിളിൽ നിന്ന് ഊരിയെടുക്കാം. ഗമ്മിട്ടുള്ളതുകൊണ്ട് നല്ല ടൈറ്റാണ്. USB പാനൽ ഊരിയെടുക്കുക എന്ന് പറയുന്നത് ഒരു നല്ല ടാസ്ക്കാണ്. നമുക്ക് കുറച്ച് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. USB സോക്കറ്റ് ഊരിയെടുക്കുക എന്നുള്ളത്. USB സോക്കറ്റ് നമുക്ക് ഊരിയെടുക്കാം പതിയെ. പിന്നെ ഡിസോൾഡർ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനടുത്തിരിക്കുന്ന SMD കമ്പോണൻറ്റുകളൊന്നും ചാടിപ്പോകാണ്ട് നോക്കണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ നമ്മൾ USB സോക്കറ്റ് ഊരി എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ ഒരു സോക്കറ്റ് ഇതിനകത്ത് വെക്കണം. ഒരു അതേ ടൈപ്പിലുള്ള അതേപോലെ തന്നെ ഒരു സോക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പുതിയ സോക്കറ്റാണ്. ഈ സോക്കറ്റ് നമുക്കിതിലിടാം, ഫിറ്റ് ചെയ്യാം. അപ്പോൾ നീറ്റായിട്ടുണ്ട്. സോക്കറ്റ് നമ്മൾ മാറ്റി വെച്ചു, പുതിയ സോക്കറ്റ് വെച്ചു. അതുപോലെ നമുക്കിത് ഇവിടെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തു. അതിൻ്റെ കൂടെ നമുക്കിതിൻ്റെ ഫ്രണ്ട് പാനലിൻ്റെ ബട്ടൺ സ്വിച്ചുകൾക്ക് എന്തോ ഒരു എററുണ്ട്, അതും കൂടി ഒന്ന് മാറ്റണം. ബട്ടൺ സ്വിച്ച് ഇട്ട് കൊടുക്കാം. നാല് സ്വിച്ച് എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പണി കഴിയും. ബട്ടൺ സ്വിച്ച് നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. USB-യുടെ ബോർഡും കൂടി ഇവിടെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ USB ബോർഡ് സോക്കറ്റൊക്കെ മാറ്റി നമ്മൾ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ബട്ടൺ എല്ലാം മാറ്റി അത് സെറ്റ് ചെയ്തു. അപ്പോൾ ഫ്രണ്ട് പാനലിലുള്ള ഇഷ്യൂസ് എല്ലാം സോൾവ് ആയി പോകും. ആൻറ്റിനയുടെ വയർ കണക്ട് ചെയ്യാൻ മറന്നുപോയി, അതും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. അത് കണക്ട് ചെയ്തു. നമുക്ക് ഫ്രണ്ട് പാനൽ പാക്ക് ചെയ്യാം. ഫ്രണ്ട് പാനൽ സെക്ഷൻ ഓക്കെ. ഇനി നമ്മൾ റെഡിയാക്കിയ ബോർഡും ഒക്കെ കണക്ട് ചെയ്ത് നമുക്കൊരു പാട്ട് കേൾക്കാൻ പറ്റുമോ നോക്കാം. ഓൺ ചെയ്ത് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സാധാരണ പോലെ ഓണായിട്ടുണ്ട്. സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്തു. ഇപ്പോൾ USB-യിലാണുള്ളത്. നമുക്ക് നമ്മുടെ USB കണക്ട് ചെയ്യാം. യെസ്, USB എടുത്തിട്ടുണ്ട്. സബ് വർക്ക് ചെയ്യുന്ന വെച്ചാൽ കേൾക്കാം. സൈഡ് ചാനലുകൾ
ഉണ്ട്, ഫ്രണ്ട് ലെഫ്റ്റ് ഉണ്ട്, ഫ്രണ്ട് റൈറ്റ് ഉണ്ട്, സെൻറ്റർ ഉണ്ട്, റിയർ റൈറ്റ് ഉണ്ട്, റിയർ ലെഫ്റ്റ് ഉണ്ട്. ഓക്കെ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, ബ്ലൂടൂത്ത് ഓൺ ആയിട്ടുണ്ട്. DVD, ഓക്സ്, FM, USB. അപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. രണ്ട് പാനൽ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ വേറെ ജാക്കുകളോ ഇഷ്യൂസോ പ്രശ്നങ്ങളോ ICയുടെ അവസ്ഥ ഇല്ല, ഓവർ ഹീറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നോർമൽ ഹീറ്റാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹോം തിയേറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഹോം തിയേറ്ററിൻ്റെ പണി തീർത്തിട്ടുണ്ട്. ചാനലിൻ്റെ IC ഒക്കെ കത്തിപ്പോയതായിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റി, IC മാറ്റി, ആ പ്രിൻ്റൊക്കെ ജോയിൻ്റ് അടിച്ച് കൊടുത്തു. അതുപോലെ USBയുടെ സോക്കറ്റ് മാറ്റി, രണ്ട് പാനലിലെ ബട്ടൺ സ്വിച്ചുകൾ മാറ്റി, അതൊക്കെ മാറ്റി നമ്മുടെ ഹോം തിയേറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹോം തിയേറ്ററിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും സന്ധിക്കും വരെ വണക്കം.